എനിക്ക് തോന്നാറുണ്ട്, ഉള്ളിലൊരു ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്ന അനുഭവങ്ങൾ എത്ര വലുതാണ്. ഉള്ളിലൊരു ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്ന തീക്ഷ്ണമായ അനുഭവങ്ങൾ എത്രയേറെയാണ്. ഒരു 12 വയസ്സോ 13 വയസ്സോ മുതൽ മെനോപ്പസിന്റെ നിമിഷം വരെ അവൾ കടന്നു പോകുന്ന അനേകം അനുഭവങ്ങൾ, ഉള്ളിലെ തീക്ഷ്ണമായ സംഘർഷങ്ങൾ, സഹിക്കാനാവാത്ത സംഘർഷങ്ങൾ, മൂഡ് സ്വിങ്ങുകൾ, പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ അവളുടെ ഓരോ ഡീലിങ്സിലും അവളിങ്ങനെ പ്രകടമാക്കുന്ന അനേകം കാര്യങ്ങൾ കുറച്ചു മാത്രം നമ്മൾ കാണുന്നു. എത്ര തീക്ഷ്ണമായിരിക്കും അയാളുടെ ഉള്ളിൽ അയാൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ. അവൾക്ക് വേണ്ടിയിട്ടാണോ? അവൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഈ മനുഷ്യവംശത്തിന് വേണ്ടിയാണ്.